നമ്മൾ കട്ടിക്കയം വാട്ടർഫാളിന് അങ്ങോട്ട് പോകുന്ന റൂട്ട് കയറി കേട്ടോ. അപ്പോൾ അതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട കണ്ടപ്പോൾ നിർത്തി കേട്ടോ. ഒരു ബണ്ണൊക്കെ ബണ്ണല്ലോ കേക്കൊക്കെ മേടിച്ച് കഴിക്കും കേട്ടോ. പിന്നെ കടുങ്കാപ്പിയും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേറെ കടകളൊന്നും കാണാൻ സാധ്യതയില്ല. ഇവിടെ ഒരാൾ കേക്ക് നല്ല പിടുത്തം കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് പഴുക്കാക്കാനെന്നാട്ടോ. ഇതുപോലൊരു ചെറിയൊരു വഴിയാണ് അങ്ങോട്ടേക്ക്. തിരക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വഴിക്ക് പോകാനും അവിടെ ചെന്ന് വണ്ടി തിരിച്ചു വരാനൊക്കെ പാടാന്നട്ടോ അറിയാൻ സാധിച്ചത്. ഇവിടുന്ന് എന്തോരം ദൂരം ഉണ്ട് ചേട്ടാ അങ്ങോട്ട്? 1/2 കിലോമീറ്ററാ. തിരക്കുണ്ടോ ഇപ്പോഴും? അവധി ദിവസങ്ങളിൽ വെള്ളമുണ്ടോ ഇപ്പോൾ? മഴ പെയ്യുന്ന ടൈമിലുള്ളതില്ല, ഒഴുക്ക് കുറവാണ്. മഴ അതെ, നമ്മളെ കടുങ്കാപ്പി എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് കുടിക്കാം. അങ്ങോട്ടാണോ? ഇവിടുന്ന് ലെഫ്റ്റ്. കട്ടിക്കയത്തിനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പോക്കറ്റ് റോഡ് പോലത്തെ വഴി കേട്ടോ. അപ്പം നമ്മളവിടെ ചായ കുടിക്കാൻ കയറിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വളരെ അത്യാവശ്യം ഡേഞ്ചറായ സ്ഥലമാണ്, ചെറിയ ചുഴികളുണ്ടെന്ന് പറഞ്ഞു. കണ്ടു കഴിഞ്ഞാൽ വെള്ളം അധികമൊന്നും ഇല്ലെങ്കിലും ചുഴികളുണ്ടെന്ന് പറഞ്ഞു. ചുഴിക്കകത്ത് കയറി കഴിഞ്ഞാൽ അങ്ങ് താഴേക്ക് കൊണ്ടുപോയി ചുഴുത്തി കൊണ്ടുപോകുന്ന പറഞ്ഞു കേട്ടോ. അതുപോലത്തെ കുഴികളൊക്കെ ഉണ്ട്. അപ്പം ഈ കട്ടിക്കയം വാട്ടർഫോൾസിൽ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാത്ത സ്ഥലമാണെന്ന് തോന്നിയാൽ ഇച്ചിരി ഡേഞ്ചറാണെന്നാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. നമുക്കെന്തായാലും അവിടുത്തെ ഫുള്ള് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓണടിച്ചു കൊടുത്ത് വീട്ടിലേക്കാണോ? ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഈ കട്ടിക്കയം വാട്ടർഫാളിന് അങ്ങോട്ട് പോകാൻ. നമുക്കിവിടെ വലിയ അധികം സ്ഥലമൊന്നുമില്ല, എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഒരു വിധത്തിൽ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലമുള്ളൂ വണ്ടി പാർക്ക് ചെയ്യാൻ, അധികം സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ദൂരം നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് താഴേക്ക് അങ്ങോട്ട് പോകണം, നമുക്ക് നടന്നു പോകാം. ആ നേരെ കാണുന്ന വീട്ടിലൊരു ചേട്ടനിരുന്ന് ഗസൽ വായിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേൾക്കാൻ. താഴെയായിട്ട് ചെറിയൊരു അരുവിയൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കാം. നല്ലൊരു ഇല്ലിക്കാടും പിന്നെ ചെറിയൊരു അരുവിയൊക്കെ ഇവിടെ ഒഴുകുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ അരുവിയിലെ വെള്ളമാണോ ഈ കട്ടിക്കയം വാട്ടർഫാളിന് അങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം. ഈ കാണുന്ന ഇത്ര വെള്ളം ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരുപാട് ബൈക്ക് റൈഡേഴ്സൊക്കെ ഇതേ വന്നിട്ടുണ്ട്. താഴേക്ക് ഇറങ്ങി വരാണെങ്കിൽ ഇവിടെ ബൈക്ക് വെക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ചാൽ മതി. അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്. ഈ മുളയെല്ലാം കൂടെ ഇങ്ങനെ നിന്നിട്ട് ഒരു അടിപൊളി വൈബാട്ടോ. കൊള്ളാല്ലേ? ഇല്ലി ഇതുണ്ട്. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വളഞ്ഞിങ്ങനെ നിൽക്കുവായതുകൊണ്ട് അടിപൊളിയാട്ടോ. ഇതിൻ്റെ അകത്തോടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ലൊരു ആംബിയൻസാണ്, ഒരു കൂളിംഗ് ഉണ്ട്. ഇതിൻ്റെ പാമ്പൊക്കെ കാണുമോ ഇവിടെ? ഇവിടെ ഒട്ടും ജനവാസം ഇല്ലാത്ത ഏരിയ കേട്ടോ. ഇവിടെ ഈ മുള്ളുകമ്പി വെച്ച് ഇവിടെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ മുള്ളുകമ്പിയൊക്കെ വെച്ച് തിരിച്ചേക്കുക. ഇവിടെ എന്ത് ഇല്ലിയല്ല, നിറച്ചില്ല കേട്ടോ നിൽക്കുന്നത്. കുറച്ച് ദൂരം താഴേക്ക് പോകാനുണ്ടെന്ന് തോന്നുന്നുണ്ടോ.
നമ്മളിപ്പോൾ മേളിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ദൂരമായി ഇങ്ങോട്ടേക്ക് ഇപ്പോൾ നടന്നു വരുന്നത്. താഴെയായിട്ട് നല്ല ആ വെള്ളത്തിൻ്റെ സൗണ്ട് നല്ല അടിപൊളിയായിട്ട് കേൾക്കാം. ഇവിടെ ആയിട്ടും ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ട് ഇറങ്ങി ചെറുതായിട്ട് കുളിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതിൽ അങ്ങോട്ടേക്ക് പോകണം തോന്നുന്നുണ്ട് നമുക്ക് ഈ വെള്ളച്ചാട്ടം ശരിക്കും കാണണമെങ്കിൽ. ഇനി ഇവിടുന്ന് എന്തോരം പോകണ്ട? 5 മിനിറ്റ് ഇനി നടക്കാനുണ്ടോ? പൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് തന്നെ പറയാം. ഇതേ താഴേക്ക് വെള്ളച്ചാട്ടം അങ്ങ് താഴെ വരെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. ഈ കാണുന്ന വഴിക്ക് താഴേക്ക് ഇറങ്ങി ഇപ്പോൾ 5 മിനിറ്റ് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞേ. കുത്തനെ ഇറക്കുവാന്ന് കേട്ടോ പറഞ്ഞേ. നമുക്ക് എന്തായാലും പോയി നോക്കാം. നമുക്കെന്തായാലും ഈ കാണുന്ന വഴിയിലൂടെ താഴേക്ക് ഇറങ്ങി നോക്കാം. വെട്ടം പോകുന്നതിന് മുന്നേ താഴെ ചെന്നെങ്കിലാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യം ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏകദേശം സമയം സന്ധ്യാവാറായിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ നമുക്ക് താഴെ ചെന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിൽ ഇറങ്ങിപ്പോക്ക് ഇച്ചിരി പാടാട്ടോ. ഈ സൈഡിലെ കൈവരികളൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം ഇറങ്ങിപ്പോവാൻ. ബിംബ്രോ അങ്ങ് ഫ്രണ്ടിൽ പോട്ടോ. ഈ കട്ടിക്കയത്തിന് പണ്ടൊരു പേരും കൂടെ ഉണ്ടായിരുന്നു, കട്ടിൽ കയം എന്നായിരുന്നു ആ പേര്. പണ്ട് മഹർഷിമാരുടെ തുണി അലക്കാനായിട്ട് ഒരു അലക്കുകാരനുണ്ടായിരുന്നു. ആ അലക്കുകാരൻ ഇവിടെ വന്ന് താഴെ വന്ന് തുണി അലക്കുകയും ചെയ്യും. അപ്പം പുള്ളി വീട്ടിൽ നിന്ന് വരുമ്പോൾ ആഹാര സാധനങ്ങളൊന്നും കൊണ്ടുവരില്ല കേട്ടോ. അപ്പം ഈ ആഹാര സാധനങ്ങളൊക്കെ പുള്ളിക്കായിട്ടൊരു കട്ടിലിൽ ഇങ്ങനെ പൊങ്ങി വരുമെന്നും അതൊക്കെ കഴിച്ച് പുള്ളി തുണിയെല്ലാം അലക്കി കൊണ്ട് കൊടുത്ത് ഒക്കെയാണ് വീട്ടിലോട്ട് പോകുന്നതെന്നൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യമൊക്കെ. ഇതൊക്കെ പറഞ്ഞുള്ള ഒരു അറിവാട്ടോ. നല്ല പാടോട്ട് ഇതിൽ ഇറങ്ങിപ്പോവാൻ. ഈ കല്ലേക്കൂടെയൊക്കെ ചവിട്ടി പിടിച്ചു വേണം ഇറങ്ങിപ്പോവാൻ. അടിപൊളി ഇറക്കമാണോ? താഴേക്ക് ഇതിലും കഷ്ടമായി ഇറക്കാമെന്നാട്ടോ അവൻ പറഞ്ഞേ. ഇതിൽ ഇറങ്ങിപ്പോകാൻ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് കയറുന്ന കാര്യം ഓർക്കുമ്പോഴാണ് ഒരു വിഷമം തോന്നുന്നത്. നല്ല പാടാട്ടോ. ഇതിൽ പിടിച്ച് വേണം ഇറങ്ങിപ്പോവാൻ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ചെങ്കുത്തായ ഇറക്കം കേട്ടോ. ഇത് താഴെ നമുക്ക് വെള്ളച്ചാട്ടം കാണാം. നമ്മളങ്ങനെ വിജയകരമായി താഴെ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടെ താഴെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടം ശരിക്കും കാണാൻ സാധിക്കും. ഇത് അങ്ങ് മേളിൽ നിന്ന് അടിപൊളിയാണ്.
ആണോ? കുളിക്കാനൊക്കെ പറ്റുമോ? അവിടെ നല്ല ആഴമുണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് ആ പിടിച്ചോണ്ട് ചോദിക്കണം. നമ്മളങ്ങനെ മേളിൽ നിന്ന് ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കട്ടിക്കയം വാട്ടർഫോൾസ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മേളിൽ നിന്ന് ഇത്ര ഇറങ്ങി വന്നാലും ഒരു നഷ്ടമില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. അല്ല അടിപൊളിയല്ലേ? സൂപ്പർ സ്ഥലം കേട്ടോ. മേളിൽ നല്ല ഫോഴ്സിലാണ് ഇപ്പോഴും. ഈ മഴയുടെ ആ ഒരു സമയം കഴിഞ്ഞെങ്കിലും നല്ല അടിപൊളി വെള്ളമുണ്ട് കേട്ടോ. ഈ വെള്ളച്ചാട്ടം വന്ന് വീഴുന്ന അവിടെ 3 പേര് മരിച്ചതാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ആ പിള്ളേരിരിക്കുന്നതിൻ്റെ അപ്പുറത്തുനിന്ന് ഒരാൾ താഴേക്ക് പോയി മരിച്ചതാണ്. അങ്ങനെ മൊത്തം 4 പേര് ഇവിടെ മരിച്ചിട്ടുണ്ട്. വളരെയധികം ഭയാനകമാണ്. ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അത്രയ്ക്കും ഡേഞ്ചറും അതുപോലെ തന്നെ കാണാനും അടിപൊളിയായിട്ടുള്ള ലൊക്കേഷനാണ് കേട്ടോ. തിരിച്ചു കയറിപ്പോക്ക് നല്ല പാടാട്ടോ, ഒരു രക്ഷയില്ല. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ തിരിച്ച് ഇനിയിപ്പം ഈ ചെങ്കുത്തായ കയറ്റം മുഴുവൻ കല്ലാണ്. ഈ കല്ലിനിടയിൽ കൂടെ കയറി പോകണമെങ്കിലോ ഒരു രക്ഷയില്ല. നിങ്ങളാ മടുത്ത ഇടപാടത്തില്ലേ ഒരു രക്ഷയില്ല. അത് ഇടപാടത്ത് കേട്ടോ. ഒരു വഴിയായിന്ന് പറയാം കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ പകുതി കയറി എത്തിയുള്ളൂ. ഇനി അങ്ങോട്ട് കിടക്കും കേട്ടോ ദൂരം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വി പോലത്തെ ഒരു പ്ലേസ് ആട്ടോ. ഇങ്ങനെ ഒരു വി പോലെ താഴെ ചെങ്കുത്തായിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു സ്ഥലം ആണെന്ന് തന്നെ പറയാൻ പറ്റൂ കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഒരു വിധത്തിൽ താഴേന്ന് മേളിലെത്തിയിട്ടോ. അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇല്ലിക്കൽ കല്ലിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ സ്ഥലമാണ് കട്ടിക്കയം വാട്ടർഫോൾ. അല്ല അടിപൊളിയല്ല, ഒന്നും പറയാനില്ലോ. അധികം ആൾക്കാരൊന്നും ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞ ആൾക്കാരൊക്കെ ഇറങ്ങി വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അത്രയ്ക്ക് അടിപൊളിയാട്ടോ. ഇനിയിപ്പോൾ നേരെ സന്ധ്യയായി. നമ്മളിനിയിപ്പം ഇവിടെ പിന്നെ കൂടുതൽ കാഴ്ചകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.